ഹായ് എവരിവൺ, വെൽക്കം ടു ലൈവ് ഷോട്ട്സ്. നമ്മളിൽ മിക്ക ആളുകളും സെൽഫി പ്രിയരായിരിക്കും. മൊബൈൽ ഫോണിൽ ഫ്രണ്ട് ക്യാമറ കണ്ടുപിടിച്ചത് മുതലാണ് സെൽഫി ജനപ്രിയമാകുന്നത്. ഇപ്പോൾ സാധാരണ ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ ആളുകൾക്ക് ഇഷ്ടം സെൽഫി എടുക്കാനാണ്. അങ്ങനെ എടുക്കുന്നവരുടെ എണ്ണമാണ് ഇപ്പോൾ കൂടുതൽ. മറ്റൊരാളുടെ സഹായമില്ലാതെ ഫോട്ടോ, വീഡിയോ, വീഡിയോ ചാറ്റ്, വീഡിയോ കോൾ എന്നിവ ചെയ്യാമെന്നതാണ് സെൽഫിയെ ജനപ്രിയമാക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ പുരോഗതിയും സോഷ്യൽ മീഡിയയുടെ പിറവിയും കൊണ്ട് സെൽഫി ദിനം പ്രതി ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഫോട്ടോകളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്ന പുതിയ ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടുമുണ്ട്. സെൽഫിയുടെ ഈ വളർച്ച മോശമായി കാണുന്ന ആളുകളുമുണ്ട്. മറ്റു ചിലർ വർഷങ്ങളിലുടനീളം അവരുടെ മാറ്റങ്ങൾ അറിയാൻ രേഖപ്പെടുത്താൻ ഈ ഒരു മീഡിയയെ ഉപയോഗിക്കുന്നു. നമ്മൾ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസേന ഓരോരോ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. പക്ഷേ അത് പെട്ടെന്ന് പ്രകടമാകണമെന്നില്ല. എന്നാൽ എല്ലാ ദിവസവും ഒരു സെൽഫി എടുക്കുന്നത് ആ മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യാൻ സഹായിക്കും. പക്ഷേ ഇത് നാർസിസിസ്റ്റിക് ആണെന്ന് കരുതുന്ന ആളുകളുമുണ്ട്. ഈ സെൽഫി എന്ന വാക്ക് അല്ലെങ്കിൽ സെൽഫ് ഫോട്ടോഗ്രാഫി സോഷ്യൽ മീഡിയയും സ്മാർട്ട് ഫോണുകളും വരുന്നതിന് മുമ്പേ പ്രചാരത്തിലുള്ള വാക്കാണ്. പക്ഷേ സ്മാർട്ട് ഫോണുകളുടെയും സോഷ്യൽ മീഡിയകളുടെയും കടന്നു വരവോടെയാണ് അത് കൂടുതലായി പ്രചരിക്കാൻ തുടങ്ങിയത്. ഇന്ന് നിങ്ങൾക്ക് മിക്കവാറും എല്ലാ ഉപകരണങ്ങളും ഒരു സെൽഫി ക്ലിക്ക് ചെയ്യാം. സെൽഫി സ്റ്റിക്കുകളും മൾട്ടി ഫംഗ്ഷണൽ ക്യാമറ ഫോണുകളും സെൽഫികളും ഗ്രൂപ്പ് സെൽഫികളും വീഡിയോകളും എടുക്കാൻ സഹായിക്കുന്നു. ദിവസവും സെൽഫി എടുക്കുന്നത് ഇഷ്ടപ്പെടാത്തവർക്ക് 24 മണിക്കൂർ മുഴുവൻ ഒരൊറ്റ ഫോട്ടോ പോലും എടുക്കാതിരിക്കാനായി ഒരു ദിവസമുണ്ട്. നോ സെൽഫീസ് ഡേ. എല്ലാ വർഷവും മാർച്ച് 16 നാഷണൽ നോ സെൽഫീസ് ഡേ ആഘോഷിക്കുന്നത്. നോ സെൽഫി ദിനത്തിന്റെ ചരിത്രം, ഉത്ഭവം, സ്ഥാപകൻ എന്നിവ അജ്ഞാതമാണ്. അത് ആദ്യമായി ആചരിച്ചത് എന്നാണെന്നതിനെ കുറിച്ച് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ സെൽഫോൺ ക്യാമറ കണ്ടുപിടിച്ച ഫിലിപ്പ് കാന്റെ ജന്മദിനത്തിലാണ് സെൽഫി ഡേ ആഘോഷിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സോഷ്യൽ മീഡിയ വലിയ പങ്കു വഹിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. നാഷണൽ നോ സെൽഫി ഡേ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇക്കാലത്ത് ധാരാളം ആളുകൾ ജോലിക്കായി സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നുണ്ട്. അതേസമയം സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും കോണ്ടാക്ട് ചെയ്യാൻ മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുമുണ്ട്. നിങ്ങൾ ഇതിലെ ഏത് കാറ്റഗറിയിൽ പെട്ടാലും സെൽഫിയിൽ നിന്ന് ഒരു ദിവസം വിട്ടുനിൽക്കുന്നത് തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഇങ്ങനെ ദിവസേന സെൽഫി എടുക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സെൽഫികൾ എടുക്കുന്നതിനുള്ള ദോഷകരമായ പ്രത്യാഘാതങ്ങളിലും ആസക്തിയിലുമുള്ളവരെയാണ് ഈ ദിവസം ലക്ഷ്യമിടുന്നത്. സെൽഫി ആസക്തി സെൽഫിയോടുള്ള ഭ്രമം മാനസികമായ ദോഷകരമായ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു സ്ത്രീ ഓരോ ആഴ്ചയിലും 1 മണിക്കൂറിലധികം സെൽഫികൾ എടുക്കാൻ ചെലവഴിക്കുന്നു എന്നാണ് ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നത്. സെൽഫികൾ ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവ ശ്രദ്ധിക്കപ്പെടാനും അഭിനന്ദിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനുമുള്ള മനുഷ്യന്റെ അടിസ്ഥാന ആഗ്രഹം വെളിപ്പെടുത്തുന്നതാണ്. ദ്രുതഗതിയിലുള്ള സോഷ്യൽ മീഡിയ വികസനം കാരണം ട്രെൻഡുകൾക്കൊപ്പം തുടരാൻ ആളുകൾ സെൽഫികൾ എടുക്കുകയും ലൈക്കുകൾക്കും കമന്റുകൾക്കുമായി അവ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നു. ലൈറ്റുകൾ, ഫിൽറ്ററുകൾ, ഇഫക്റ്റുകൾ എന്നിവയും അതിലേറെയും ഉപയോഗിച്ച് സെൽഫികൾ മെച്ചപ്പെടുത്തുന്നു. തൽഫലമായി ആളുകൾ ഒരാളുടെ ഓൺലൈൻ സാന്നിധ്യവും അവരുടെ യഥാർത്ഥ ജീവിതവും തമ്മിൽ ആശയക്കുഴപ്പത്തിലാകുന്നു. ഇത് ബോഡി ഡിസ്മോഫിയ കേസുകളുടെ വർദ്ധനവിന് കാരണമാകുന്നു. ആരെങ്കിലും മോശകരമായ എന്തെങ്കിലും കമന്റ് ചെയ്യുമ്പോഴോ നമ്മുടെ ചിത്രം ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴോ ആ ചിത്രത്തിന് ഒരാൾ പ്രതീക്ഷിക്കുന്നത്ര ലൈക്കുകളോ കമന്റുകളോ ലഭിക്കാതെ വരുമ്പോഴോ നമ്മളെ പ്രതികൂലമായി ബാധിക്കുമെന്നും പഠനങ്ങൾ കാണിക്കുന്നു. ഒരു ദിവസമെങ്കിലും സെൽഫികൾ മറക്കാനും പകരം മറ്റുള്ളവരെ ഫോട്ടോ എടുക്കാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി നോ സെൽഫി ഡേ ഉപയോഗിക്കാം. നോ സെൽഫി ദിനത്തിൽ മുഴുവൻ ആശയവും നിങ്ങളുടെ ജീവിതം പിടിച്ചെടുക്കാനുള്ള എഡിറ്റ് ചെയ്യാനും ശ്രമിക്കുന്നതിന് പകരം നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ തുടങ്ങുക എന്നതാണ്. അപ്പോൾ സെൽഫി പ്രേമികൾ ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും ബൈ.